ക്രൂസ് ഷിപ്പിലെ ഡിഷ് വാഷർ ജോബിലേക്ക് ഒരുപാട് വേക്കൻസീസ് ഇപ്പോൾ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. ഈ പോസ്റ്റിലേക്ക് വരുന്ന ഡ്യൂട്ടീസ് ആൻഡ് റെസ്പോൺസിബിലിറ്റി എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ ക്ലീനിങ് ആൻഡ് സാനിറ്റൈസിങ്, ഫുഡ് വേസ്റ്റ് മാനേജ്മെന്റ്, അസിസ്റ്റിംഗ് അതർ ഡിപ്പാർട്ട്മെന്റ്സ്, മെയിൻ്റെനിങ് എക്യുപ്മെന്റ് ഓർ പാർട്ടിസിപ്പേറ്റിംഗ് ഇൻ എ സേഫ്റ്റി ഡ്രിൽസ് ഒക്കെയാണ്. ഇനി ഇതിന് വേണ്ടിയുള്ള റിക്വയർമെന്റ്സ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ മിനിമം 1 year എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം, അതായത് ഗാലി ഓപ്പറേഷൻസിൽ അല്ലെങ്കിൽ ഏതെങ്കിലും റിലേറ്റഡ് ഫീൽഡ്. പിന്നെ വേണ്ടത് നോളജ് ഓഫ് HACCP ആണ്, അതായത് അസാർട്സ് അനലൈസിസ് ആൻഡ് ക്രിട്ടിക്കൽ കൺട്രോൾ പോയിന്റ്സ് ഫോർ ഫുഡ് സേഫ്റ്റി. അതുകൂടാതെ അവയർനെസ് ഓഫ് വേസ്റ്റ് മാനേജ്മെന്റ് ആൻഡ് റീസൈക്ലിംഗ് പ്രാക്ടീസസും അറിഞ്ഞിരിക്കും. ദെൻ കോമൺ റിക്വയർമെന്റ് ആയിട്ടുള്ള ടീം വർക്ക് ആൻഡ് അഡാപ്റ്റബിലിറ്റി, അതുകൂടാതെ കോൺവെർസേഷണൽ ഇംഗ്ലീഷ് സ്കിൽസും ഉണ്ടായിരിക്കണം. റീസെന്റ് ആയിട്ട് ജോബ് ഓപ്പണിംഗ്സ് പറയുന്നത് ക്രൂയിസ് കരിയർ, മൈ ക്രൂസ് ഷിപ്പ് അല്ലെങ്കിൽ കാർണിവൽ ക്രൂയിസ് ലൈനിലൊക്കെ ഈ ഡിഷ് വാഷർ പോസ്റ്റിലേക്കുള്ള ജോബ് ഓപ്പണിംഗ്സ് വന്നിട്ടുണ്ട്.